ഹലോ ഗൈസ്, ഇന്ന് ഒരല്പം പച്ചക്കറി കൃഷി, അതായത് പച്ചക്കറിയുടെ വിത്ത് കൊടുന്ന് അതെങ്ങനെ മുളപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണമാണ് തരുന്നത്. കൂടെ രണ്ട് മക്കളുണ്ട്. ഇത് ആദ്യമാണ്, ഇത് ആശയം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ്ടേ? ഇതേപോലെ ഇപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ വിത്തും ഇതിന് ആവശ്യമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ഇത്തരം പൊടി, പലതരം വിത്തുകളുണ്ട്. അതുപോലെ തന്നെ ഈ വിത്ത് പാകാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ട്രെയിനിൻ്റെ ഓൾസുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടി മണ്ണിന് പകരമായിട്ട് ഒരു കമ്പോസിങ് മിശ്രിതം കിട്ടും. അതായത് ചകിരിച്ചോറും അതിലൊരല്പം യൂറിയൊക്കെ മിക്സ് ചെയ്ത് അത് മതിയാവും ആ വിത്ത് മുളച്ച് തൈകളാകാൻ വേണ്ടി. ഇത് നമുക്ക് ഇതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്യേണ്ടി വരും. ഒരു ദിവസത്തിൽ 1-2 പ്രാവശ്യം വെള്ളത്തിൻ്റെ കുറവിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യാൻ ഇതായിരിക്കും സൗകര്യം. നമ്മൾ കപ്പിൽ കൊയ്ക്കുമ്പോൾ വെള്ളം നല്ല ദമ്മിൽ ചെല്ലുന്ന സമയത്ത് അറ്റുപോകാൻ ചാൻസ് ഉണ്ട്. ഈ ഇത്തളപ്പൊടി എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിനോട് കൂടെ തന്നെ ഇപ്പം നമ്മൾ വിത്ത് ഇതിലേക്ക് പാകുന്ന സമയത്ത് തന്നെ ഒരല്പം ഗ്രോ ബാഗിൽ നിറക്കാനുള്ള മണ്ണിലേക്ക് ഇത്തളിൻ്റെ പൊടി മിക്സ് ചെയ്യണം, മിശ്രിതം ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ മാറാനും പച്ചക്കറി നല്ല തഴച്ച് വളരാനൊക്കെ ഇത് ഉപകാരപ്രദമാകും എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ ഫസ്റ്റ് കണ്ടത് നിങ്ങളിത് വൈതനങ്ങയുടെ വിത്താണ്. നമ്മളിന്ന് നടാൻ പോകുന്ന വിത്തുകളാണ്. ഇതിൽ വെള്ളരിയുണ്ട്, സാധാ വെണ്ട ഉണ്ട്, പയറുണ്ട് പാക്കറ്റിൽ. ഇത് തക്കാളിയുടെ വിത്താണ്. അതുപോലെ ഇത് മുളകാണ്. അതുപോലെ ഇത് ആകാശവെണ്ട, അതുപോലെ മലവെണ്ട എന്നൊക്കെ പറയും, വലിയ വെണ്ട, അതിൻ്റെ വിത്താണ്. ഇതാണ് അതിന് നമ്മൾ വിത്തുകൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് ഏകദേശം 30 രൂപ വരുള്ളൂ. 50 കുഴികൾ ഇതിലുണ്ടാവും. ഇത് അതിലേക്ക് ഉൾപ്പെടാനുള്ള ചകിരിച്ചോറിൽ ഒരല്പം യൂറിയൊക്കെ മിക്സ് ചെയ്ത്, അതായത് ഈ തൈകൾ വളർന്ന് മുളച്ച് വരാനുള്ള വളമകൾ അതിലുണ്ടാകും എന്നർത്ഥം. അഡീഷണൽ വളം നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനൊരു കിലോ ഒരു 20 രൂപ 25 രൂപയ്ക്ക് വരുള്ളൂ. ഒരു 2 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 100ഓളം തൈകൾ നടാനുള്ള ഈ മിശ്രിതം നമുക്ക് കിട്ടും. ചകിരിച്ചോറ് പിന്നെ അതിലവർക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ബോക്സിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. ട്രെയിനിൻ്റെ വില ഏകദേശം ഒരു 1-ന് 30 രൂപയാണ്. 30 രൂപ കൊടുത്താൽ അതിൽ 50 വെക്കാൻ. ഇവിടെ 2 ട്രേയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം 100ഓളം തൈകളാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ആ മിശ്രിതം ഇതുപോലെ ഇതിൻ്റെ ഈ കുഴികളിലേക്ക് ഫില്ല് ചെയ്യുക. മക്കൾ കൂടെ ഉണ്ട്. കുട്ടികളെ ഇതിന് ചേർത്ത് നിർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ചെറുപ്പം മുതൽ തന്നെ കൃഷിയോടുള്ള ഒരു പ്രത്യേക താല്പര്യം, അതിനോടുള്ളൊരു സ്നേഹം, ഇത് നമുക്ക് ജീവിച്ചു പോകാൻ നമുക്കിത് ആവശ്യമാണ് എന്നൊരു തിരിച്ചറിവ് അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് അവരിതിലേക്കൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമ്മുടെ മക്കളൊക്കെ ഇത്തരം ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാഴ്ചകൾ, ഇത്തരം ശീലങ്ങളൊക്കെ അവർ ശീലിപ്പിക്കേണ്ടതുണ്ട്. ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്കിതിൽ എന്ത് ചെയ്യണം? വിത്തുകൾ നടണം. അതിൻ്റെ കാഴ്ചകളാണ് നമുക്ക് ഇനി കാണാനുള്ളത്. അടുത്തതായി വിത്ത് നടാനുള്ള പരിപാടിയാണ്. ഈ ചകിരി ഫില്ല് ചെയ്തതിൻ്റെ എന്താ പറയുക, അതിൻ്റെയൊക്കെ കുഴികൾ ഫില്ല് ചെയ്തതിൻ്റെ ശേഷം ജസ്റ്റ് കൈകൊണ്ട് ഒരു ഹോൾസ് ഇട്ടെടുത്തിട്ട് അതിലേക്ക് വിത്തുകൾ ഇങ്ങനെ ഇടുക. അപ്പോൾ ഓരോ വിത്തുകളാണ് ഓരോ കുയിൽ വെക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഒരു തൈയായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ തക്കാളി അതുപോലെ വൈതനങ്ങൊക്കെ കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ 2-3 ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്, 1-2 ഇടുന്നുണ്ട്. ഒന്ന് മുളച്ചില്ലെങ്കിൽ കൂടെ മറ്റുള്ളതുണ്ടാകും എന്ന വിശ്വാസത്തിലും നമ്മുടെ സൗകര്യം കുറച്ച് പരിമിതമായതുകൊണ്ടും അതേ സമയത്ത് വലിയ വിത്തുകൾ വെണ്ടക്ക, പയറതൊക്കെ ഓരോന്ന് തന്നെ ഇട്ടാൽ മതിയാകും എന്നും കൂടി മനസ്സിലാക്കുക. ഇതിൽ ഇങ്ങനെ നടുന്ന സമയത്തുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ നടുന്ന വിത്തുകളെല്ലാം മുളക്കും എന്നുള്ളതാണ്. അതിൽ മുളക്കാതിരിക്കുന്നത് വളരെ ചുരുക്കമാണ്. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും മാർക്കറ്റിൽ. ഈ ചെടികൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിൽക്കുന്ന കടയിൽ പോയാലും നമുക്ക് ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവേ ഉള്ളൂ. നമ്മൾ തൈകളായിട്ട് വളർത്തിയതിന് ശേഷം ഗ്രോ ബാഗിലോ, ഇപ്പോൾ ടെറസിൻ്റെ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ടാർപ്പായി വിരിച്ച് അതിൻ്റെ മേലെ ഗ്രോ ബാഗിൽ ഇതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. നല്ല രീതിയിൽ വിളവ് കിട്ടും. കാര്യം നല്ല സൂര്യപ്രകാശം തട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടാൻ അത് സൗകര്യപ്രദമാകും, ഉപകാരപ്രദമാകും എന്നാണ് എൻ്റെ വിശ്വാസം. മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടാർപ്പായി വിരിക്കുന്നത് ഈ വള്ളത്തിൻ്റെ ഒക്കെ പുളികൾ ഒന്ന് ഉള്ളിലേക്ക് ടെറസിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ടാർപ്പായി വിരിച്ച് അതിൻ്റെ മേലെ വെക്കുന്നത്. അതിനൊക്കെ എല്ലാം കഴിഞ്ഞ വിത്തൊക്കെ പാകിയതിന് ശേഷം വെള്ളം സ്പ്രേ ചെയ്യുക. നേരത്തെ കണ്ട പമ്പ് ഇതിനാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്യുക. ഇത് ഓരോ ദിവസങ്ങളും നമുക്ക് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ 1-2 തവണ ഒക്കെ ആയിട്ട് നമുക്ക് അത് ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായി, ഗ്രോ ബാഗിലേക്കുള്ള മണ്ണ് സെറ്റാകണമല്ലോ, അതിന് മുമ്പായിട്ട് കുറച്ച് മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച ഇത്തളം പൊടിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഇതൊരു 8 ദിവസം മിനിമം എന്ത് ചെയ്യണം? ഈ മണ്ണിൽ ഇത്തളം പൊടി സെറ്റാക്കിയിട്ട് ദിവസം നിലനിർത്തേണ്ടത്, അങ്ങനെ നിർത്തി വെക്കേണ്ടതുണ്ട്.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഈ മണ്ണിലേക്ക് ഇത്തളം പൊടിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി അവിടെ നിർത്തുക. ഒരു 8 ദിവസം, മിനിമം 8 ദിവസം വേണമെന്നാണ്, 14-15 ദിവസം വരെയൊക്കെ വെക്കാം. അപ്പോൾ നമ്മൾ തൈകളൊക്കെ മുളച്ച് ഏകദേശം പറിച്ച് നടാൻ സമയമാകുമ്പോഴത്തിന് ഈ മണ്ണിൽ ഇത്തളം പൊടി മിക്സ് ആവും. ഇതിൽ ഈ സമയത്ത് വളമകളൊന്നും ചേർക്കാൻ പാടില്ല. ഉള്ളിൽ ഇത്തളം പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് അവിടെ മൂടി വെക്കുക. ഒരു 8-9 ദിവസം ആകുമ്പോഴത്തിന് നമ്മൾ തൈകൾ പറിച്ച് നടാനാകുമ്പോഴത്തിന് ഇതൊക്കെ സെറ്റായിട്ടുണ്ടാവും. അതിനുശേഷം ഗ്രോ ബാഗിൽ നിറക്കുന്ന സമയത്താണ് ഇതിലേക്ക് ആവശ്യമായ വളമകൾ ഉൾപ്പെടുത്തേണ്ടത്. മക്കൾ താല്പര്യത്തോടെ ആ മണ്ണിൽ ഇത്തളം പൊടി മിക്സ് ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കുട്ടികളെ ഇങ്ങനെയൊക്കെ നല്ല നല്ല ശീലങ്ങളും ചെറിയ രീതിയിൽ അവർക്കതൊരു ഹോബിയാണ്. അല്ലെങ്കിൽ ആ സമയങ്ങളൊക്കെ വെറുതെ മൊബൈലിലും ഗെയിമിലൊക്കെ ആയിട്ട് വെറുതെ ചിലവഴിക്കുന്ന സമയങ്ങൾക്ക് പകരം അവരെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു ആവേശത്തിലേക്ക് കൊണ്ടുവന്നാൽ ഭാവിയിൽ അത് അവർക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ അശുമോനെ, ആദ്യമനെ, നമുക്ക് ഇനി എന്താ പരിപാടി? നമുക്ക് ഈ വിത്ത് മുളപ്പിച്ചില്ല നമ്മള്? ഈ വിത്തുങ്ങൾക്കാരെ തന്നത് മുസ്തഫ അമ്പലത്തിങ്ങല് സ്കൂളിൽ നിന്ന് തന്നല്ലേ? ഏത് സ്കൂളാണ് പഠിക്കണേ? GMLP സ്കൂൾ മഞ്ഞച്ചോല. അപ്പൊ അവിടുത്തെ മെമ്പർ നിങ്ങൾക്ക് ഒരു പാക്കറ്റ് വിത്ത് തന്നു, എല്ലാവർക്കും കൊടുത്തു, അതുപോലെ നിങ്ങൾക്ക് തന്നു അല്ലേ? അതിനിപ്പോൾ നമ്മൾ മുളപ്പിച്ചിട്ടുണ്ട്. ഇനി ആ തൈ നമുക്ക് മാറ്റി എന്ത് ചെയ്യണം? സുരക്ഷിതമായ സ്ഥലത്ത് കുശിരണ്ടേ? അപ്പോൾ അവരോടേക്ക് പോയല്ലേ? അപ്പോൾ ഇതുപോലെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന വിത്തുകൾ എന്ത് ചെയ്യരുത്? വെറുതെ പാക്കറ്റ് ഫ്രീ ആയിട്ടാണെന്ന് കരുതി വാങ്ങിച്ചു കൊടുന്ന് നശിപ്പിക്കരുത്. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കണം. അതിനെ നല്ല നിലക്ക് പരിപാലിച്ചാൽ അത് നമുക്ക് വിഭവം തരും. കൃത്രിമങ്ങളൊന്നും ചേരാത്ത, കെമിക്കൽ അടങ്ങാത്ത നല്ല വിഭവങ്ങളല്ലേ? നിങ്ങളവിടെ ഉണ്ടാക്കിയ പച്ചക്കറിയും തക്കാളിയൊക്കെ കഴിച്ചില്ലേ? വെണ്ടക്കൊക്കെ അറുത്ത് കൂട്ടാൻ വെച്ചില്ലേ? മുളച്ച് വന്നതിന് നമുക്ക് എന്ത് ചെയ്യണം? മാറ്റി കുഴിച്ചിട്ടുണ്ട്. ചീര അപ്പുറത്ത് നമ്മൾ പാകിയിട്ടില്ലേ? അത് നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ നിങ്ങളെ പോലത്തെ കുട്ടികളൊക്കെ എന്ത് ചെയ്യണം? ഇതുപോലെ നിങ്ങളെ കൂട്ടുകാരുണ്ടല്ലോ, നിങ്ങളെ പ്രായക്കാർ, സമപ്രായക്കാർ, അവരൊക്കെ രക്ഷിതാക്കളോട് പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തിട്ടില്ലേ? അതുപോലെ അവരെ രക്ഷിതാക്കൾ എന്ത് ചെയ്യുക? അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യണം? കൃഷി ചെയ്യാനൊക്കെ ഉള്ള സമയം കണ്ടെത്തുക. പഠനത്തോടൊപ്പം വെറുതെ അനാവശ്യമായി സമയം ചെലവഴിക്കാതെ കൂട്ടത്തിൽ ഇതുപോലെ കൃഷി ചെയ്യാനൊക്കെ ഉള്ള സമയം കണ്ടെത്തണ്ടേ? അതുപോലെ നന്നായിട്ട് പഠിക്കണ്ടേ? നന്നായിട്ട് പഠിക്കൂലേ? നന്നായിട്ട് പഠിക്കണം. അതുപോലെ നന്നായിട്ട് കായികക്ഷമത വർദ്ധിപ്പിക്കാൻ കളിക്കണം. ഒക്കെ ചെയ്യണ്ടേ? അതുപോലെ തന്നെ കൃഷിയെ, പ്രകൃതിയെ, പരിസ്ഥിതിയെ, സമൂഹത്തെ ഒക്കെ സ്നേഹിക്കുന്ന മക്കളായിട്ട് ചെറുപ്പത്തിലെ വളരണം. അല്ലാതെ മൊബൈൽ ഫോണിൽ വെറും ചുമ്മാ ഗെയിമും കളിച്ചിങ്ങനെ ചിലവഴിക്കാനുള്ളല്ല. നമ്മുടെ കുറഞ്ഞ പരിമിതിക്കുള്ളിലും നിങ്ങൾക്ക് ഫിഷൊക്കെ ഇല്ലേ? അതൊക്കെ വളർത്തണില്ലേ? ടാങ്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള നല്ല കുട്ടികളായിട്ട് എല്ലാവരും വളരട്ടെ അല്ലേ? എന്നാലല്ലേ നമ്മളെ രാജ്യത്തിന് അത് മുതൽക്കൂട്ടായി മാറുള്ളൂ, സമൂഹത്തിന് മുതൽക്കൂട്ടായി മാറുള്ളൂ. അതുപോലെ തന്നെ അവരെ രക്ഷിതാക്കൾക്ക് മുതൽക്കൂട്ടായിട്ട് മാറുന്ന മക്കളാകണ്ടേ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കിടക്കാം. അടുത്തതായി നമുക്ക് ഇത് പറിച്ച് നടേണ്ടതുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്. ഇതൊക്കെ പഞ്ചായത്തിൽ നിന്ന് വാർഡ് മെമ്പർമാർ മുഖേനൊക്കെ നമുക്ക് ഇതുപോലെ പച്ചക്കറിയുടെ തൈകൾ കിട്ടും, കൃഷിഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഇതൊക്കെ വെറുതെ ചുമ്മാ കിട്ടുന്ന, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണല്ലോ എന്ന് കരുതി നശിപ്പിച്ച് കളയരുത്. കാരണം പൊതുമുതൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും കഠിനാധ്വാനമാണ്, അവരുടെയൊക്കെ വേർപ്പിൻ്റെ അംശങ്ങളാണ് ടാക്സ് ആയിട്ട് സ്വരൂപിച്ച് അങ്ങനെയാണ് ഈ സമ്പാദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും സമ്പാദ്യത്തെ നമ്മൾ നശിപ്പിച്ച് കളയുമ്പോൾ അത്രത്തോനെ ആളുകളെ നമ്മൾ വഞ്ചിച്ചവരായിട്ട് മാറും എന്നും കൂടി തിരിച്ചറിയുക. എന്തായാലും ഇത് പറിച്ചു നടുന്ന സംവിധാനം മുമ്പ് പറഞ്ഞ പോലെ ഇത്തരപ്പൊടി മിക്സ് ചെയ്ത മണ്ണവിടെ സെറ്റാക്കി വെച്ച് 8-9 ദിവസത്തോളമായി. അത് റിഫില്ലാക്കി അതിലേക്കുള്ള വളമേ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ തൈകൾ നടുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും. ഈ വീഡിയോ എങ്ങനെയൊക്കെ നോക്കി കാണുന്നു, മറ്റുള്ളവരെങ്ങനെയൊക്കെ നോക്കി കാണും എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ താല്പര്യങ്ങൾ ഇതൊക്കെ തന്നെ, എൻ്റെ കാഴ്ചപ്പാടും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഈ ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.